നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വളരെ സപ്പോർട്ട് നൽകിയതിൽ എല്ലാവർക്കും നന്ദി. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒരു PC അസംബ്ലിംഗ് ആയിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു ഗെയിം PC ചെയ്യുമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഗെയിം PC തന്നെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ PC അസംബ്ലിങ്ങിന് യൂസ് ചെയ്യുന്നത് MSIയുടെ Z390 A PRO എന്ന് പറയുന്ന മദർ ബോർഡാണ്. ഈ മദർ ബോർഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് LGA 1151 വരുന്ന എല്ലാ പ്രോസസ്സറുകളും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അത് കഴിഞ്ഞാൽ ഹൈ സ്പീഡ് മെമ്മറി മൊഡ്യൂൾസ് M.2 NVMe സപ്പോർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ എല്ലാ ഒരു ഹൈ ബിൽഡ് ക്വാളിറ്റിയിൽ MSI പുറത്തിരിക്കുന്ന മദർ ബോർഡാണ് നമ്മൾ ഈ PC ബിൽഡിന് ആയിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു PC ബിൽഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇൻ്റലിൻ്റെ i5 പ്രോസസ്സറാണ്. ഇൻ്റലിൻ്റെ i5 9600KF ഈ പ്രോസസ്സറിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഓവർക്ലോക്കിംഗ് ആണ്. ഓവർക്ലോക്കിംഗ് എഡിഷനാണ് ഈ ഇൻ്റൽ i5 9600KF എന്ന് പറയുന്ന പ്രോസസ്സർ. ഓവർക്ലോക്കിങ്ങിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സറാണ്. ഇതിൽ നമുക്ക് ഫ്രീക്വൻസി 4.60 വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സറാണ്. ഒരു മികച്ച റെൻഡറിങ്ങിനും ഒക്കെ മികച്ച ഒരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പ്രോസസ്സറാണ് ഇൻ്റലിൻ്റെ ഈ i5 9600KF എന്ന് പറയുന്ന പ്രോസസ്സർ. അപ്പോൾ അതിന് ഈ ഓവർ ക്ലോക്കിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന മദർ ബോർഡ് തന്നെയാണ് MSIയുടെ Z390 A PRO എന്ന് പറയുന്ന മദർ ബോർഡ്. അത് ഇതിനെ ബെസ്റ്റ് ഒരു കോമ്പാറ്റബിലിറ്റി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ കോമ്പാറ്റബിലിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് ഒരുപാട് റിവ്യൂസ് പറഞ്ഞിട്ടുള്ള ഒരു മദർ ബോർഡാണ് നമ്മൾ ഈ ചൂസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ അടുത്ത് WDയുടെ M.2 SSD ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഈ M.2 SSD നമ്മൾ യൂസ് ചെയ്യുന്നത് അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആപ്ലിക്കേഷൻസ് എല്ലാം ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ M.2ൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ PC എക്സ്പ്രസ് സ്ലോട്ടിലാണ് ഈ M.2 SSD ഇൻസേർട്ട് ചെയ്യുന്നത്. അതായത് മദർ ബോർഡുമായിട്ട് കൂടി ചേർന്ന് വരുന്നത്, അതുപോലെ ഹൈ സ്പീഡ് ഡാറ്റ ട്രാൻസ്ഫറൊക്കെ വരുന്നത് കൊണ്ട് ആപ്ലിക്കേഷന് യാതൊരുവിധ ലാഗോ ഇഷ്യൂസോ ഒന്നും വരാനുള്ള ഒരു സാധ്യത ഇല്ല. നമ്മൾ നോർമൽ SSD ആണെങ്കിൽ സാറ്റയായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഡിലേ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഈ ഒരു സെഗ്മെൻറ്റിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനത്തെ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഈ തരത്തിൽ ഇപ്പോൾ എല്ലാ കമ്പനികളും SSD M.2 മാറിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ മദർ ബോർഡിൽ ഇൻ്റലിൻ്റെ ഒപ്റ്റൈൻ മെമ്മറി സപ്പോർട്ട് ചെയ്യുന്നത് മറ്റൊരു പ്രത്യേകത കൂടെയാണ്. അപ്പോൾ ഈ പ്രോസസ്സർ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഫാൻ നമുക്ക് ഈ ഒരു പ്രോസസ്സറിൻ്റെ ഒരു മെരിറ്റ്സോ എന്നൊക്കെ നമുക്ക് പറയാം. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കൂളിംഗ് സിസ്റ്റം വേണം. ഓവർ ക്ലോക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കൂളിംഗ് സിസ്റ്റം വേണം. അപ്പോൾ അതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫാൻ മൊഡ്യൂളാണ് നമ്മൾ ഇതിലൊക്കെ യൂസ് ചെയ്യുന്നത്. ആൻടെക്കിൻ്റെ A30 എന്ന് പറയുന്നത് ഇതൊരു ബഡ്ജറ്റ് ലെവലിലുള്ള ഒരു 800 രൂപ റേഞ്ചിനുള്ള ഒരു ഫാനാണിത്. അപ്പോൾ ഈ ഫാനിനെ ഹെവി നമ്മൾ കോസെയറൊക്കെ എൻ്റെയോ കൂളർ മാസ്റ്ററിൻ്റെയൊക്കെ ഫാൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അതുകൊണ്ട് ഉള്ളതിലെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഫാനാണ് നമ്മൾ ഈ ഒരു PC ബിൽഡിന് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫാൻസൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ കാര്യം
അതിലൊരു കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മാനുവൽസോ കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെ പി സി ബിൽഡിങ്ങിന് വളരെ ഹെവി ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷനോ ഒന്നുമില്ല. എല്ലാം നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലാണ് കമ്പനി. ഒന്നിനെയും നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഫോഴ്സ് കൊടുക്കാത്ത രീതിയിൽ സീറോ ഇൻസേർഷൻ ഫോഴ്സ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് എല്ലാ കമ്പോണൻസും നമ്മുടെ മദർ ബോർഡിൽ ഫിറ്റ് ചെയ്യാനായിരുന്നാലും SMPS കണക്ഷൻ ആയാലും എല്ലാം ഒരു സീറോ ഇൻസേർഷൻ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മളെ PC എല്ലാ വേൾഡ് വൈഡായിട്ട് എല്ലാ കമ്പനികളും അതേ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് കമ്പോണൻസ് മെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും അത് സ്യൂട്ടാവുന്നില്ലെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിലൊന്ന് പിന്തിരിയുക എന്നുള്ളതാണ് അതിന് ഒരു അർത്ഥം. അത് കഴിഞ്ഞ് നമ്മൾ പ്രോസസ്സറിൻ്റെ അതിൽ തെർമൽ പേസ്റ്റ് അറ്റാച്ച് ചെയ്യുന്നത് ഒരു ജസ്റ്റ് ഒരു ഷീൽഡ് ഉണ്ടാക്കി കൊടുക്കുക. അതായത് നമ്മൾ വാരിക്കോരി ഒഴിക്കുക അങ്ങനെയൊന്നുള്ള ഒരു കാര്യം ചെയ്യരുത് ഒരിക്കലും. ജസ്റ്റ് ഒരു ലെയർ ഉണ്ടാക്കുക. അതായത് നമുക്ക് ഫാനിൻ്റെ അല്ലെങ്കിൽ ഹീറ്റ് സിങ്കുമായിട്ട് ടച്ച് ചെയ്യുന്ന പോർഷനിൽ പുറമെ ഒരു ഷീൽഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ തെർമൽ പേസ്റ്റിൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ലെയർ മാത്രമേ അല്ല നമ്മൾ അവിടെ ഒരു കൊടുക്കാവൂ. അത് കഴിഞ്ഞാൽ നമുക്ക് റാം മൊഡ്യൂള് അല്ലെങ്കിൽ റാം കണക്ട് ചെയ്യുന്ന ഒരു ഇതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ 8 GB-യുടെ 2 Corsair വെഞ്ചറൻസിൻ്റെ റാമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ റാം ഒന്നിടവിട്ടുള്ള സ്ലോട്ടുകളിലാണ് കണക്ട് ചെയ്യുക. ഇപ്പോൾ 2 മൊഡ്യൂൾ അല്ലെങ്കിൽ 2 റാം കണക്ട് ചെയ്യുന്നതുകൊണ്ട് ഒന്നിടവിട്ടുള്ള സ്ലോട്ടുകൾ കണക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ചെറിയൊരു സ്റ്റിക്കറിങ് ആണ്. അതായത് ഒരു ചെറിയ പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നത്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കളഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. റാം ഫിക്സ് ചെയ്യുമ്പോൾ പൊതുവെ നമ്മൾ പറയുന്നത് പോലെ 2 ക്ലിപ്പിലും ഒരു സൗണ്ട് കേട്ടു എന്നുള്ള കാര്യം ടിക്ക് സൗണ്ട് കേൾക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഒരു പ്രീമിയറോ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ സോഫ്റ്റ്വെയറുകൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റെൻഡറിങ് ടൈപ്പ് വരുന്ന സോഫ്റ്റ്വെയറുകളെല്ലാം ഉള്ളതിനൊരു 16 GB റാം കൊടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബെസ്റ്റ് പെർഫോമൻസ് എല്ലാം ഒരു കോമ്പിനേഷനാണ്. അതായത് റാം, പ്രോസസ്സർ, SSD ഇങ്ങനെ അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് ബെസ്റ്റ് പെർഫോമൻസിലുള്ള ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മെയ്ഡ് ചെയ്യുക എന്നുള്ളതിനുള്ള അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. അത് അങ്ങനെ ഒരു മികച്ച സിസ്റ്റം ബിൽഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ ഫാസ്റ്റ് ആക്കണമെങ്കിൽ 32 GB റാമോ 64 GB റാമോ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് പോകണം. ഇപ്പോൾ ഒരു ബേസ് ലെവൽ ഗെയിമിങ്ങോ വീഡിയോ എഡിറ്റിങ്ങോ ഉള്ളതൊക്കെ ഇതിന് 16 GB റാമിൻ്റെ ആവശ്യകതയെ നമുക്ക് മെയിനായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഇനി ക്യാബിനറ്റിലേക്ക് പോകാം. ഇനി മദർ ബോർഡ് എല്ലാ മെയിൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനെ ഒരു ക്യാബിനറ്റിലേക്ക് ഫിക്സ് ചെയ്യുക എന്നുള്ള ദൗത്യമാണ്. അപ്പോൾ ക്യാബിനറ്റായിട്ട്
ഇപ്പോൾ ആൻടെക്കിൻ്റെ NX200 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതൊരു ചെറിയ ഒരു സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ പോരായ്മയൊക്കെ ഉണ്ട്. അതായത് ഇത്രയും ബിൽഡ് ചെയ്യുമ്പോൾ ക്രോസെയറിൻ്റെയോ മാസ്റ്ററിൻ്റെയോ ഒക്കെ ക്യാബിനറ്റ് ചൂസ് ചെയ്യുന്നതായിരുന്നു ഉത്തമം. എന്നാൽ ബഡ്ജറ്റിൻ്റെ ഒരു പോരായ്മ കാരണം അതിൽ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരു ബെസ്റ്റ് എല്ലാ ഫീച്ചേഴ്സുമുള്ള ലോ എൻഡ് ഒരു ATX ക്യാബിനറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ക്യാബിനറ്റിൽ മദർ ബോർഡ് ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സാണ് നടക്കുന്നത്. കണക്ഷൻസൊക്കെ മുൻ പി സി ബില്ലിൽ വളരെ വ്യക്തമായി കാണിച്ചതുകൊണ്ട് ഇതൊന്ന് ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ വളരെ ലെങ്തായി പോയാണ്, ഏകദേശം 40 മിനിറ്റോളം അടുപ്പിച്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ഒരു സ്പീഡിൽ പോകുന്നതിനുള്ള കാരണം. അപ്പോൾ ക്യാബിനറ്റിൽ നമ്മൾ കേബിൾ മാനേജ്മെൻറ്റൊക്കെ ഒത്തിരി വളരെ ഒതുക്കാനുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എന്നാലും അത് കഴിഞ്ഞ് നമുക്ക് ഓവർ ക്ലോക്കിംഗ് അല്ലെങ്കിൽ ഈ പ്രോസസ്സറൊക്കെ വരുന്നതുകൊണ്ട് 2 അഡീഷണൽ ഫാൻസ് കൂടെ ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ക്യാബിനറ്റിൽ വരുന്ന ഒരു ഫാന്, അല്ലാതെ ആൻടെക്കിൻ്റെ തന്നെ 2 ഫാൻസ്, അത് RGB ലൈറ്റ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ സിസ്റ്റം ഓൾറെഡി ഓൺ ആകുമ്പോൾ തന്നെ വളരെ ഒരു കളർഫുൾ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മദർ ബോർഡിൻ്റെ സപ്പോർട്ട് ആപ്ലിക്കേഷൻസ് വഴി ലൈറ്റ് നമുക്ക് പല രീതിയിൽ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ട്. MSI മദർ ബോർഡിൽ ആയിട്ട് ബന്ധപ്പെട്ട് ലൈറ്റിങ്ങിന് വളരെ ഒരു ഗെയിമിങ്ങിനോ അല്ലെങ്കിൽ ലുക്ക് വൈസ് നോക്കുമ്പോൾ വളരെ ഒരു മികവാർന്ന ഒരു ലൈറ്റ് ഫെസിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു കോമ്പിനേഷൻ സീരിയലായിട്ട്, അതായത് ക്യാബിനറ്റിനുള്ള ഫാന്, ഓൾറെഡി ഉള്ള ഫാന്, രണ്ട് ഫാൻ ഇതിൽ വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ CPU വരുന്ന അത് എല്ലാം കൂടെ വരുമ്പോൾ തന്നെ വളരെ നല്ലൊരു കളർഫുൾ ഫീൽ കിട്ടുന്ന ഒരു രീതിയിലാണ് RGB അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റുകൾ വരുന്നത്. ഈ ക്യാബിനറ്റ് വളരെ ഒരു എക്സിക്യൂട്ടീവ് ഫീൽ കിട്ടുന്ന ഒരു രീതിയിലാണ്, വളരെ ഒരു അല്ലെങ്കിൽ ഒതുങ്ങിയ ഒരു ടൈപ്പ് ക്യാബിനറ്റാണത്.
അടുത്തതായി എല്ലാ മെയിൻ ഹാർട്ട് അല്ലെങ്കിൽ നമുക്ക് പവർ എത്തിക്കുന്ന SMPS ആണ് കണക്ട് ചെയ്യുന്നത്. കോർസെയറിൻ്റെ VS550 എന്ന് പറയുന്ന മോഡൽ SMPS ആണ് യൂസ് ചെയ്യുന്നത്. SMPSൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസ് ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. അതായത് അതൊരു നല്ല ഒരു പവർ സപ്ലൈ ആണെങ്കിൽ മാത്രമേ നമുക്കൊരു ബെസ്റ്റ് പെർഫോമൻസിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ കമ്പോണൻസ് എല്ലാം ഒരുവിധം നല്ല കമ്പോണൻസ് വെച്ചിട്ട് ലോ ലെവലിലുള്ള SMPS വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും പെർഫോമൻസ് കിട്ടില്ല. അതായത് ഇതുപോലുള്ള i5ൻ്റെ 9600 KF പോലുള്ള പ്രോസസ്സർ വയ്ക്കുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നല്ലൊരു SMPS തന്നെ ചൂസ് ചെയ്യുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് ഗ്രാഫിക്സ് കാർഡിൻ്റെ സെഗ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഗ്രാഫിക്സ് കാർഡാണ് വീഡിയോ അല്ലെങ്കിൽ ഔട്ടിന് നമുക്ക് ബെസ്റ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ ബെസ്റ്റ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഒരു വീഡിയോയിൽ ലാഗില്ലാതെ അല്ലെങ്കിൽ ഗെയിമിങ്ങിന് ലാഗോ ഇഷ്യൂസോ ഒന്നും ഇല്ലാതെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ദൃശ്യാനുഭവം കിട്ടണമെങ്കിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാഫിക്സ് കാർഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രാഫിക്സ് കാർഡിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് ഏത് യൂസ് ചെയ്യണമെന്നുള്ളതിന് ഇപ്പോൾ നമുക്ക് 4K റെസൊല്യൂഷൻ അല്ലെങ്കിൽ നല്ല ആ ടൈപ്പ് ഗെയിമിങ്ങിനൊക്കെ അല്ലെങ്കിൽ വീഡിയോ റെൻഡറിങ്ങിനൊക്കെ മിനിമം ഒരു 4GB മതിയാവും. എന്നിരുന്നാലും നമുക്കതിലൊരു കോംപ്രമൈസ് ചെയ്യാനൊരു താല്പര്യമില്ലാത്തത് കൊണ്ടാണ് 8GB ഗ്രാഫിക്സ് കാർഡ് യൂസ് ചെയ്യുന്നത്. ജിഗാബൈറ്റിൻ്റെ Radeon RX 590 എന്ന് പറയുന്ന മോഡൽ ഗ്രാഫിക്സ് കാർഡാണ് ഇതിൽ. അപ്പോൾ ഗ്രാഫിക്സ് കാർഡിന് ഈ ഗ്രാഫിക്സ് കാർഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, അതായത് 4 മോണിറ്റർ കണക്ട് ചെയ്യാവുന്നുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അതായത് നമുക്ക് സ്റ്റുഡിയോയിലൊക്കെ പർപ്പസ് യൂസ് ചെയ്യുകയാണെങ്കിൽ എഡിറ്ററിന് 2 മോണിറ്റർ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കസ്റ്റമേഴ്സിന് യൂസ് ചെയ്യാനുള്ള പുറത്ത് ഇപ്പോൾ TV-യിലോ അങ്ങനെ എന്ത് വേണം നമുക്ക് 4 മോണിറ്റർ ആണെങ്കിൽ 4 മോണിറ്റർ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം തന്നെ ഈ ഗ്രാഫിക്സ് കാർഡിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഗ്രാഫിക്സ് കാർഡ് നമ്മൾ ചൂസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഈ PC ബിൽഡിന് ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ഒന്നുമല്ല, ഹാക്കിൻടോഷ് ചെയ്യണമെന്നുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഹാക്കിൻടോഷിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതായത് ലേറ്റസ്റ്റ് ആപ്പിളിൻ്റെ ലേറ്റസ്റ്റ് macOS ആയ കാറ്റലീന റേഡിയോൺ ഗ്രാഫിക്സ് കാർഡിനെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. NVIDIAയുടെ ഡ്രൈവറോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അവൈലബിൾ അല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ റേഡിയോണിൽ തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സിസ്റ്റത്തിനകത്ത് നമ്മൾ റേഡിയോണിൻ്റെ ഗ്രാഫിക്സ് കാർഡ് യൂസ് ചെയ്യാനുള്ള മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്.
ഗ്രാഫിക്സ് കാർഡിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പവർ കൂടെ ആവശ്യമാണ്. അപ്പോൾ പവർ കൂടെ കണക്ട് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് മെയിനൊരു കാര്യമാണ് കണക്ടിവിറ്റി. നമുക്കതിലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമുണ്ട്. അതായത് USB ടൈപ്പ് വൈഫൈ കാർഡൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് ഒരു 25% വരെ പെർഫോമൻസിനെ ബാധിക്കും. അതായത് നമ്മൾ ഇതുപോലുള്ള സിസ്റ്റങ്ങൾ ബിൽഡ് ചെയ്യുമ്പോൾ അതായത് മദർ ബോർഡിൽ കൂടെ ഇൻബിൽട്ട് വരുന്ന വൈഫൈ വരുന്ന മദർ ബോർഡുകളുണ്ട്. പക്ഷേ അതിൽ വളരെ ഒരു 4000 രൂപ വരെ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ബിൽഡിന് നമ്മൾ അങ്ങനത്തെ ലെവലിലുള്ളൊരു മദർ ബോർഡ് ചൂസ് ചെയ്യാത്തതിന് മറ്റൊരു കാരണം. ഇത് ഏകദേശം നമ്മളൊരു 650 രൂപ വിലയുള്ള PCI എക്സ്പ്രസ് സ്ലോട്ടിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വൈഫൈ കാർഡാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു നമുക്ക് പെർഫോമൻസ് കിട്ടും. അതെന്ന് പറയുന്നത് ഇതിലെ മെയിൻ അല്ലെങ്കിൽ DMA ചാനൽസ് എന്ന് പറയുന്ന സംഭവം ഡയറക്റ്റ് മെമ്മറി ആക്സസ് നമ്മളെ പ്രോസസ്സറിന് തന്നെ ഈ ഒരു സ്ലോട്ടുകൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മെമ്മറി റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതിൽ നമ്മൾ PCI എക്സ്പ്രസിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നമ്മളെ പെർഫോമൻസായിട്ട് യാതൊരു ബന്ധവും കാണില്ല. ബട്ട് നമ്മൾ USB ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ലാഗ് ഇഷ്യൂസും ഒക്കെ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സിസ്റ്റം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനൊരു കാര്യമാണ് ദയവ് ചെയ്ത് USB ടൈപ്പ് വൈഫൈ കാർഡ് യൂസ് ചെയ്യാതെ PCI എക്സ്പ്രസ് ഇതിൽ കണക്ട് ചെയ്യാൻ ഇതിനുള്ള വൈഫൈ കാർഡുകൾ തന്നെ യൂസ് ചെയ്യുക. അടുത്ത മെമ്മറി സൈഡിലാണ്. മെമ്മറി സൈഡിലാണെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെ നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്ലിക്കേഷൻസൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് NVMe SSD ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ആപ്ലിക്കേഷൻസൊക്കെ വളരെ റെസ്പോൺസീവ് ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പെർഫോമൻസിന് ഒരു ലാഗോ ഇഷ്യൂസ് ഒന്നും വരാതിരിക്കും. അപ്പോൾ അടുത്ത മെമ്മറി സ്റ്റോറേജ്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സൈഡിലോ അല്ലെങ്കിൽ ഗെയിംസ് ആയിരുന്നു കഴിഞ്ഞാലും ഹെവി ഗെയിംസ് ഒക്കെ ഒരുപാട് ഗെയിംസൊക്കെ ലോഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ നമുക്ക് 1 GB എന്ന് തികയാതെ വരും. അതുകൊണ്ട് തന്നെയാണ് 2 TB ഒരു ഹാർഡ് ഡിസ്ക്കാണ് ഈ സിസ്റ്റം ബിൽഡിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ മദർ ബോർഡിൽ തന്നെ ഏകദേശം നല്ല രീതിയിൽ അതായത് 4-5 ഹാർഡ് ഡിസ്കൊക്കെ കണക്ട് ചെയ്യുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. റൈഡ് കോൺഫിഗറേഷൻ പോലെയുള്ള ആധുനിക ഡാറ്റ അല്ലെങ്കിൽ ഡാറ്റ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഡാറ്റ ലോസ് ആവാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഈ മദർ ബോർഡിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ റൈഡ് കോൺഫിഗറേഷൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വരുന്ന ഈ വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോകളിൽ അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീപ്പായിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ ക്യാബിനറ്റിന് വളരെ ഈസി ആയിട്ട് ഡിസ്കൊക്കെ വളരെ ഈസി ആയിട്ട് ലോഡ് ചെയ്യാനുള്ളൊരു വളരെ ഈസി ആയിട്ട് തന്നെയാണ് ഈ ക്യാബിനറ്റും ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഓവറോൾ എല്ലാ പ്രോസസ്സും നമ്മളെ CPU സൈഡിലുള്ള എല്ലാവിധ ഇൻസ്റ്റലേഷനും കഴിഞ്ഞിരിക്കുകയാണ്. ജസ്റ്റ്
നമുക്കിനി അടുത്ത് ഫൈനൽ സെറ്റപ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് മോണിറ്ററിൻ്റെ സെക്ഷനിലേക്ക് പോകാം. മോണിറ്റർ നമ്മൾ BenQൻ്റെ 27-inch മോണിറ്ററാണ് യൂസ് ചെയ്യുന്നത്. അത് വളരെ ബഡ്ജറ്റ്, അതായത് 27-inchന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 18,000 രൂപ റേഞ്ചിനൊക്കെയാണ് ഡെല്ലിൻ്റെയൊക്കെ വരുന്നത്. അതിനെ അപേക്ഷിച്ച് വളരെ കോസ്റ്റ് കുറവായി, അത് 13,000 രൂപയ്ക്ക് വളരെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും നല്ല കണ്ണിന് അല്ലെങ്കിൽ നമ്മൾ ഐ പ്രൊട്ടക്ഷനൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു മോണിറ്റർ തന്നെയാണ് BenQ അവതരിപ്പിച്ചിരിക്കുന്നത്. BenQനെ കുറിച്ച് നമുക്കറിയാം, അതായത് സിനിമ പ്രൊജക്റ്റുകൾ നിർമ്മാണ മേഖലയിൽ അധികായകരാണ്. ഏറ്റവും കൂടുതൽ കളറിസ്റ്റുകളും അവരെല്ലാം യൂസ് ചെയ്യുന്ന ഒരു ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നത് തന്നെ BenQ മോണിറ്റേഴ്സാണ്. അപ്പോൾ BenQ ഇപ്പോൾ എഡിറ്റേഴ്സിന് കൂടുതൽ അല്ലെങ്കിൽ അവരെ ഫോക്കസ് ചെയ്തിട്ട് പുതിയ പുതിയ മോഡലുകൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ ഇത് ബ്രൈറ്റ്നെസ്സൊക്കെ അഡാപ്റ്റീവ് അല്ലെങ്കിൽ സെൻസർ സംവിധാനം വരുന്നുണ്ട്. അതായത് നമുക്ക് ഓരോ ലൈറ്റിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റബിൾ ആവുന്ന ഡിസ്പ്ലേ ആണ്. അതായത് നമ്മുടെ ഫോണിനകത്തേക്ക് വരുന്ന പോലെ ഓട്ടോ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ്മെൻറ്റ് സംവിധാനങ്ങളെല്ലാം വരുന്ന സെൻസറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രോസസ്സർ ഈ നമ്മുടെ മോണിറ്റർ വളരെ ഒരു നല്ല ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് തന്നെ നൽകുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ കീബോർഡിൻ്റെ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ സെബ്രോണിക്സിൻ്റെ മെക്കാനിക്കൽ കീബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാറ്ററി ബാക്കപ്പിനായിട്ട് APCയുടെ 1 kV UPS ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിൻഡോസ് ലോഡ് ചെയ്യുന്ന വിൻഡോസൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ആവർത്തന വരിസത വരുന്നതുകൊണ്ട് നമ്മൾ വളരെ സ്പീഡിലായി പോവുകയാണ്. അതായത് സ്ക്രീന് കാണാൻ തന്നെ വളരെ മനോഹരമായ 4K ഒരു അനുഭവം തന്നെയാണ് ഈ മോണിറ്റർ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വളരെ കീബോർഡിലൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കളർ ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഓവറോൾ എല്ലാ ആപ്ലിക്കേഷന് തന്നെ, അതായത് 30 മിനിറ്റുള്ള വീഡിയോ എൻ്റെ ലാപ്ടോപ്പിൽ ചെയ്യാൻ ഏകദേശം 10 മണിക്കൂർ റെൻഡറിങ് ടൈം എടുക്കും. ഈ ഒരു സിസ്റ്റത്തിലാണെങ്കിൽ ഏകദേശം 25 മിനിറ്റിനകത്ത് കംപ്ലീറ്റ് ഈ പ്രോസസ്സ് കഴിയും. അപ്പോൾ വളരെ നല്ലൊരു മികച്ച പെർഫോമൻസ്, അതായത് 90,000 രൂപയ്ക്ക് വളരെ മികച്ചൊരു പെർഫോമൻസ് ഉള്ള സിസ്റ്റം തന്നെയാണ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ടെക് വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.